നമസ്കാരം ചെൽസി ഫാൻസ്, ഫുട്ബോൾ ഫാൻസ്, വെൽക്കം ബാക്ക് ടു ചെൽസിക്കാരൻ ചാനൽ. ഞാൻ കണ്ടന്റ് ഒന്നും ഇല്ലല്ലോ കാര്യമായിട്ട് ചെയ്യാനായിട്ട്. നമ്മൾ എന്തിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ അടുത്ത വാർത്ത, റോമിയോ ലാവിയ അടുത്ത 6 ആഴ്ചത്തേക്ക് ഇഞ്ചുറി. ചെൽസി ഒരു ഇഞ്ചുറി ആവാത്ത പ്ലെയറും ചെൽസിയിലേക്ക് വന്ന ഇഞ്ചുറി ആവാണ്ടിരിക്കുന്നു. ഇനി എനിക്ക് ഒരു ഏക കൂടെ എന്റെ ഒരു പ്രതീക്ഷ എന്താന്ന് വെച്ചാൽ എൻസോ ഫെർണാണ്ടസ് അവന് ഇഞ്ചുറി ആവാണ്ടിരിക്കട്ടെ. നിക്കോളസ് ജാക്സൺ, ഇനി കുറച്ചും കൂടെ പ്ലേയേഴ്സ് ഇനി ബാക്കിയുള്ളൂ, ഇനി ഇഞ്ചേർഡ് ആവാണ്ടിരിക്കാനാണ്. നമ്മുടെ ആയി കഴിഞ്ഞാൽ തീർന്ന് നമുക്ക് ഈ സീസൺ ഇപ്പൊ തന്നെ നമുക്ക് എഴുതി തള്ളിയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് 10-ാമത്തെയോ 12-ാമത്തെയോ സ്ഥാനം നമുക്ക് ഫിക്സ് ചെയ്യാം. റോമിയോ ലാവി 6 ആഴ്ചത്തേക്കാണ് ഇഞ്ചുറി. പുള്ളിക്കാരൻ എന്താ സംഭവിച്ചിരുന്നു വെച്ച് കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ്റെ ട്രെയിനിങ് സമയത്ത് ഒരു ആങ്കിൾ അല്ലൊരു സ്ട്രെയിൻ വന്നതിന്റെ പേരിലാണ് പുള്ളിക്കാരൻ സസ്പെൻഡ് ആയിട്ടിരിക്കുന്നത്. പോരാത്തതിന് ഇതിന് ഉപരി കാരണം ചുക്കോമൊക്കെ കുറച്ചും കൂടെ സമയം എടുക്കും തിരിച്ചു വരാൻ എന്നുള്ള വാർത്ത കേൾക്കുന്നു. പക്ഷെ ഇതില് കൂട്ടത്തിൽ ഇഞ്ചുറി ലിസ്റ്റിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മിഖായലോ മുഡ്രിക്കിന് ഇഞ്ചുറി അല്ല, അവനൊരു കാഫിൽ ഒരു ക്രാമ്പ് ആയിരുന്നു, അതുകൊണ്ട് അവന് ഇഞ്ചുറിഡ് അല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്ന ഒരു വാർത്ത. അതൊരു ചെറിയ പോസിറ്റീവ് ന്യൂസ് ആയിട്ട് കാണാം. പക്ഷേ മിഖായലോ മുഡ്രിക്ക് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്ത പോലെ ഐ ഡോണ്ട് തിങ്ക് ഹിസ് ബുക്ക് ഒരു റെഗുലർ സ്റ്റാർട്ടർ ആവാനായിട്ടുള്ള സാധ്യത കുറവായിരിക്കും. സോ ഓവറോൾ റോമിയോ ലാവി ഇസ് ഔട്ട്. നൗ ഇത് എത്രത്തോളം ചെൽസിനെ ബാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലുതായിട്ട് ബാധിക്കാനുള്ള ഒരു സാധ്യത കുറവാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് റോമിയോ ലാവിയ മാച്ച് ഫിറ്റ് ആയിരുന്നില്ല. പുള്ളിക്കാരൻ ഇൻഡിവിജ്വൽ ട്രെയിനിങ് നടത്തിയിട്ട് പതുക്കെ ഫിറ്റ്നസിലേക്ക് റീഗെയിൻ ചെയ്യുകയായിരുന്നു. ഓൾറെഡി കഴിഞ്ഞ കളിയിൽ അവിടെ കൈസെഡോണ് കളിച്ചത്, ഇനി ഒരു പക്ഷെ നമുക്ക് ഓൾറെഡി ലെസ്ലി ഒഗോച്ചൂക്കോ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പ്ലേയേഴ്സ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ലെസ്ലി ഒഗോച്ചൂക്കു, കൈസെഡോ, എൻസോ ഫെർണാണ്ടസ് പാർട്ണർഷിപ്പ് കാണാം, അല്ലെങ്കിൽ കൈസെഡോ എൻസോ ഫെർണാണ്ടസ് പാർട്ണർഷിപ്പ് കാണാം. അപ്പൊ നമുക്ക് ഓൾറെഡി നമുക്ക് അവിടെ പ്ലെയർ അവൈലബിൾ ആയിരിക്കുന്ന സ്ഥിതിക്ക് റോമിയോ ലാവിയന്റെ ഇഞ്ചുറി ടീമിനെ സംബന്ധിച്ച് വലുതായിട്ട് അഫക്ട് ചെയ്യില്ല. ടീമല്ലല്ലോ ഇത് മെയിൻ ചോദ്യം. നമ്മുടെ പ്ലെയേഴ്സ് മാത്രം ഇങ്ങനെ ചറപറായിട്ട് ഇഞ്ചുറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ട്രെയിനിങ്ങിൽ പോലും ഇഞ്ചുറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ മാത്രമല്ല, കളിക്കുമ്പോൾ മാത്രമല്ല, ട്രെയിനിങ്ങിൽ ഇഞ്ചുറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഒരു ചെൽസി പ്ലെയറെ നിലത്ത് വീണ് കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ തന്നെ ടെൻഷനാണ്, ഇതെന്താണ് കുഴപ്പം എന്നുള്ളത്. ഇത് ഇത്രത്തോളം ഇഞ്ചുറീസ് ഇസ് ഗെറ്റിംഗ് ക്രേസി. ഈ ഒരു കഴിഞ്ഞ സീസണിൽ ഇത് തന്നെ സിറ്റുവേഷൻ ഈ സീസണിലും. പക്ഷെ താങ്ക്ഫുള്ളി നമ്മുടെ സ്ക്വാഡ് ഡെപ്ത് ഇത്തവണ കുറച്ചും കൂടെ ഡീപ്പാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പ്ലേയേഴ്സ് ഉണ്ട്. മൊത്തത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ 27-28 പ്ലേയേഴ്സോളം നമ്മുടെ സ്ക്വാഡിലുണ്ട്. അതിൽ ഓൾറെഡി ഇപ്പോൾ ഒരു 8-10 പ്ലേയേഴ്സ് അൺഅവൈലബിൾ ആണ്. പക്ഷെ എന്നാൽ തന്നെയും ബാക്കിയുള്ള പ്ലേയേഴ്സിനെ വെച്ച് ബാലൻസ്ഡ് ആയിട്ട് നമുക്ക് കളിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. സോ താങ്ക്ഫുള്ളി നമ്മുടെ ബോർഡ് ഇപ്രാവശ്യം റിക്രൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടീമിനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഒരുത്തനും അടുത്ത സീസണിൽ പോകണം എന്ന് വാശി പിടിക്കുന്ന ഒരു പ്ലേയേഴ്സ് അല്ല. അതുകൊണ്ട് നമുക്ക് ഇവരെ വെച്ചിട്ട് കളിപ്പിക്കാനും അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ റെഗുലർ ആയിട്ട് നമ്മൾ ഇഞ്ചുറി എന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാവുന്ന കുരുപൊട്ടലും നമുക്ക് ഉണ്ടാവുന്ന സങ്കടവും നമുക്ക് ഉണ്ടാവുന്ന ചോദ്യങ്ങളും അത് സ്വാഭാവികം മാത്രമാണ്. റോമിയോ ലാവി എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ. എന്നിരുന്നാലും അത് വലുതായിട്ട് ചെൽസി ടീമിനെ ബാധിക്കില്ല, ടീമിന്റെ പ്രാക്ടീസിനെ ബാധിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം അദ്ദേഹം ഇപ്പോഴും ടീമിന്റെ കൂടെ ഇൻവോൾവ് ആയിട്ടില്ല. എന്നാലും ഒരു ഇഞ്ചുറി കൺസേൺ ആയിരിക്കുന്ന സ്ഥിതിക്ക് വി വിഷ് റോമിയോ ലാവി എ വെരി വെരി സ്പീഡി റിക്കവറി. ഇനി അടുത്തതാരും ഇഞ്ചോർഡ് ആവാണ്ടിരിക്കട്ടെ എന്നുള്ളത് മാത്രമേ സത്യം പറഞ്ഞാൽ പറയാനുള്ളൂ. അതാണ് ഇപ്പൊ നമ്മുടെ അവസ്ഥ. പിന്നെ സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ആഴ്ച ഗെയിമൊന്നുമില്ല. നമുക്കിരുന്ന് ചീത്ത വിളിക്കാനും ഒച്ചയും പാട് കൊടുക്കാൻ ശനിയാഴ്ച വരുന്നുണ്ട് മത്സരം. ശനിയാഴ്ച എന്ന് തോന്നുന്നു ബോൺമത്ത് ആയിട്ടുള്ള ഒരു മത്സരം. അതിന്റെ വീഡിയോസും ഡീറ്റെയിൽസും ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. അപ്പൊ ടിൽ ദെൻ താങ്ക് യു സോ മച്ച് വാച്ചിങ്. സൈനിങ് ഓഫ് എസ് കെ ഫ്രം ചെൽസി കാർ.